ഇന്ന് സഭയായി നാം മെഡിക്കൽ സൺഡേയായി ആചരിക്കുന്ന ദിവസമാണ്. ശരീരാത്മദേഹികളുടെ സൗഖ്യം എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. നാം എവൻഗെലിയനായി വായിച്ചു കേട്ട വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 5:25 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ ആധാരമാക്കി ചില ചിന്തകൾ നമുക്ക് ഒരുമിച്ച് പങ്കിടാം. നമുക്ക് അറിയാവുന്നതുപോലെ വളരെയധികം ഉദ്വേഗ നിമിഷങ്ങൾ കർത്താവും ശിഷ്യന്മാരും കൂടെ ചേർന്ന് താണ്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കാരണം 12 വയസ്സായിരിക്കുന്ന യായിറോസിൻ്റെ മകൾ മരണാസന്നയായി കിടക്കുകയാണ്. അങ്ങനെ ഒരു യാത്ര ചെയ്ത് അവർ യായിറോസിൻ്റെ ഭവനത്തിലേക്ക് ധൃതിയിൽ പോവുകയാണ്. ആ സന്ദർഭത്തിൽ ധാരാളം ആളുകൾ കർത്താവിനെ തിക്കിത്തിരക്കുകയും അവൻ്റെ മുമ്പിലും പിമ്പിലുമായി യാത്ര ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഒരു സ്ത്രീ വന്ന് യേശുവിൻ്റെ ശരീരത്തിൻ്റെ വസ്ത്രത്തിൽ തൊങ്ങൽ തൊട്ട് സൗഖ്യം പ്രാപിക്കുന്ന സംഭവം രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്ത്രീ ആരും അറിയരുതെന്ന് ആഗ്രഹിച്ചുവെങ്കിലും കർത്താവ് തന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞ് അവളെ സമൂഹമധ്യത്തിലേക്ക് നേരെ നിർത്തി അവളുടെ സാക്ഷ്യം മുഴുവൻ പറയുവാൻ ആവശ്യപ്പെടുകയാണ്. അതുമാത്രമല്ല, അവളുടെ വിശ്വാസത്തെ ശ്ലാഘിച്ചുകൊണ്ട് ഭവനത്തിലേക്ക് പോയി സ്വസ്ഥയായിരിക്കാൻ അവളോട് കൽപ്പിക്കുകയും ചെയ്യുന്നു. എത്ര അനുഗ്രഹകരമായ ഒരു സൗഖ്യദായക അനുഭവത്തെക്കുറിച്ചാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കുവാനുള്ള ഓട്ടത്തിലും ഒരു പാവപ്പെട്ട സ്ത്രീയുടെ വേദനയും സങ്കടവും തിരിച്ചറിഞ്ഞ് അവൾക്ക് സാന്ത്വനവും സമാധാനം നൽകിയ യേശു കർത്താവിൻ്റെ ആ വലിയ രക്ഷാകര പദ്ധതി എത്ര വലുതെന്ന് നമുക്ക് ഓർക്കാം. എത്ര വലിയ ധൃതിയിലും മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്ക് മുമ്പിൽ നിൽക്കുകയും തിരിയുകയും അവനോട് വേണ്ടവണ്ണം പ്രതികരിക്കുകയും ചെയ്യുന്ന കർത്താവിൻ്റെ മനോഭാവത്തെ ഒന്നുകൂടെ മനസ്സിലാക്കിത്തരുന്ന ഒരു വേദഭാഗമാണിത്. 3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ സുവിശേഷകൻ ഇവിടെ വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. ആ 3 കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ധ്യാനിച്ച് ഈ പ്രസംഗം അവസാനിപ്പിക്കാം എന്നാഗ്രഹിക്കുകയാണ്. 1 പുറത്തു പറയാൻ കൊള്ളാത്ത ഒരു രോഗവുമില്ല, സൗഖ്യം വരുത്തുവാൻ കഴിയാത്ത ഒരു രോഗവുമില്ല എന്നുള്ളതാണ്. There is no as such taboo diseases. ചില രോഗങ്ങൾ വെളിയിൽ പറയുവാൻ മടിക്കുന്ന വിധത്തിലുള്ള രോഗങ്ങളായി യഹൂദ സമൂഹം തന്നെ കണ്ടിരുന്നു. കുഷ്ഠരോഗം അങ്ങനെയുള്ളതൊന്നായിരുന്നു. മാനസിക അസ്വസ്ഥതകളും അതിനോട് ചേർന്നുള്ള വികലമായ അനുഭവങ്ങളും പല സന്ദർഭങ്ങളിലും പുറത്തു പറയുവാൻ സാധിക്കാതെ ഇരിക്കുന്ന അനുഭവങ്ങളായിരുന്നു. അതോടൊപ്പം തന്നെയായിരുന്നു ഇങ്ങനെയുള്ള സ്ത്രീജന്യ രോഗങ്ങൾ. രക്തസ്രാവം എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ഒരുപോലെ മുറിവേൽപ്പിക്കുന്ന ഒരു അസുഖമായി അവർ കരുതിയിരുന്നു. അതുകൊണ്ട് തന്നെ ലേവ്യാ പുസ്തകം 12:13 13:15 ശുദ്ധീകരണ നിയമങ്ങളെക്കുറിച്ച് കൽപ്പിക്കുകയും യാതൊരു കാരണവശാലും ഇങ്ങനെ ബ്ലീഡിംഗ് അനുഭവിക്കുന്ന ആളെ സ്ത്രീകൾ വെളിയിലിറങ്ങി സമൂഹമധ്യത്തിൽ യാത്ര ചെയ്യുന്നതിനോ അവരുടെ ജോലി കാര്യങ്ങൾ ചെയ്യുന്നതിനോ അനുവാദമില്ലാതെ ഇരിക്കുന്നവരുമായിരുന്നു. അതുമാത്രമല്ല, 15:25 പറയുന്നത് പോലെ കിടക്കകളും ഇരിക്കുന്ന സ്ഥലവും സ്പർശിക്കുന്ന വ്യക്തികളും എല്ലാം തന്നെ അശുദ്ധരായി മാറുമായിരുന്നു. അതുമാത്രമല്ല, പുരോഹിതനു മുമ്പിൽ ചെന്ന് ഇതിന് സൗഖ്യം ലഭിച്ചു കഴിയുമ്പോൾ 2 ചെങ്ങാലികളെയോ 2 പ്രാവൻ കുഞ്ഞുങ്ങളെയോ യാഗമായി കഴിക്കുകയും ചെയ്യേണ്ടിയിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും സൗഖ്യം പ്രാപിച്ചാൽ പോലും ചിലവുള്ള ഒരു രോഗസൗഖ്യമായി ഇതിനെ കരുതിയിരുന്നു. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് വേദനയോടും സങ്കടത്തോടും കൂടെ ഈ സ്ത്രീയും യേശുവിനെ സമീപിക്കുന്നത്. അവളെ സംബന്ധിച്ചിടത്തോളം ദൈവാലയത്തിൽ പോകുവാൻ സാധിക്കുകയില്ലായിരുന്നു, സാമൂഹ്യ ജീവിതം സാധിക്കുകയില്ലായിരുന്നു, ശരിയാമണ്ണം ഭക്ഷണം കഴിക്കാൻ പോലും സാധിക്കുകയില്ലായിരുന്നു. ഭക്ഷണം കഴിക്കാൻ സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, അവളുടെ ഉപജീവനം മുഴുവനും തന്നെ വൈദ്യന്മാർക്ക് കൊടുത്തിരുന്ന സാഹചര്യത്തിലുമായിരുന്നു. ആകെപ്പാടെ ഒറ്റപ്പെട്ട ജീവിതാനുഭവങ്ങളിൽ കഴിയുന്ന ഒരു സ്ത്രീയാണ്. 12 അപ്രകാരം അവൾ വൈദ്യന്മാരാൽ വളരെയധികം സഹിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. സാമ്പത്തികമായുള്ള തകർച്ചയും പ്രയാസവും ഉണ്ടാകുക മാത്രമല്ല, പരവശ്യായിത്തീരുന്ന അനുഭവത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുകയാണ്. മരുന്ന് കഴിച്ച് കുഴഞ്ഞ അനുഭവത്തിലായിത്തീരുന്നു അവർ. യേശുവിൻ്റെ
വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊടുവാൻ അവൾ ആഗ്രഹിച്ചു. അത് എത്ര പ്രയാസകരമെന്ന് അവൾക്ക് മനസ്സിലായി. മറ്റൊരു സഖായിയെപ്പോലെയാണ് അവൾ യേശുവിൻ്റെ പിന്നാലെ ഓടുന്നത്. സഖായി മരത്തിൽ കയറിയെന്ന് വരികിൽ ഇവളും മറ്റൊരു എളുപ്പവഴി കണ്ടുപിടിക്കുകയാണ്. യേശുവിൻ്റെ പുറകാലെ ചെന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ സ്പർശിച്ച് സൗഖ്യം പ്രാപിക്കാൻ അവൾ ആഗ്രഹിക്കുകയാണ്. ഈ കാലഘട്ടത്തിലും ധാരാളം ആളുകൾ പലതരത്തിലുള്ള രോഗങ്ങൾ വെളിയിൽ പറയുവാൻ സാധിക്കാതെ വണ്ണം അവരവരുടെ സ്വകാര്യ ദുഃഖമായി സൂക്ഷിച്ചു വെക്കാറുണ്ട്. ക്യാൻസർ വരുന്ന ആളുകൾ ആദ്യ സന്ദർഭങ്ങളുണ്ടാകുന്ന ഷോക്ക് മൂലമൊക്കെ ആയിരിക്കാം മറ്റുള്ളവരോട് ഈ വലിയ അസുഖത്തെക്കുറിച്ച് പറയാതിരിക്കും. ചിലപ്പോൾ മാനസിക വ്യവസ്ഥകളും ഡിപ്രഷനുണ്ടാകുന്ന ആളുകൾ അത് മറ്റുള്ളവരോട് പറയാതെ വിഷമാവസ്ഥയിൽ ചുരുങ്ങിക്കൂടുന്ന സാഹചര്യങ്ങളുണ്ടാകാറുണ്ട്. മറ്റ് പലതരത്തിലുള്ള രോഗങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. എന്നാൽ ഇവിടെ എഴുതിയിരിക്കുന്നത് പോലെ സൗഖ്യം സൗഖ്യം ലഭിച്ചു കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ യേശുവിനോട് വസ്തുതയെല്ലാം വിവരിച്ചു പറയുന്നതായി നാം കാണുകയാണ്. വസ്തുതകളെല്ലാം വിവരിച്ചു പറയുമ്പോഴാണ് സൗഖ്യം അതിൻ്റെ പൂർണ്ണതയിലേക്ക് പ്രവേശിക്കപ്പെടുന്നത്. എന്തായാലും യേശു കർത്താവിൻ്റെ സൗഖ്യദായക ശുശ്രൂഷയ്ക്ക് അവൾ അത് അവളുടെ ശരീരത്തിൽ തന്നെ അവൾ അറിയുകയാണ്. അങ്ങനെ അവൾ സൗഖ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ നമുക്ക് ഓർത്തിരിക്കേണ്ട അതിപ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, മറച്ചു വെക്കേണ്ടതായ രോഗങ്ങളൊന്നുമില്ല. കൊറോണ ഉണ്ടായ സന്ദർഭങ്ങളിൽ പല ഭവനങ്ങളിലുള്ള ആളുകൾ അത് മറച്ചു വെക്കാനായിട്ട് ശ്രമിച്ചു. ചില ആളുകൾ മറ്റുള്ളവരെ വിളിച്ച് ഞങ്ങൾക്ക് ഇങ്ങനെ അസുഖങ്ങളുണ്ട്, ഒരു കാരണവശാലും ഈ ഭവനത്തിലേക്ക് വരരുത് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. എന്തെല്ലാം രോഗങ്ങൾ വന്നാലും അവയൊന്നും നമ്മളുടെ വ്യക്തിത്വത്തെയോ നമ്മുടെ ഡിഗ്നിറ്റിയോ നശിപ്പിച്ച് കളയുന്നതല്ല എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. അത് കുടുംബത്തിൻ്റെ ഡിഗ്നിറ്റിയെ നശിപ്പിക്കുന്നതല്ല എന്ന് ഓർപ്പിക്കണം. പ്രത്യേകിച്ച് മാനസികമായുള്ള അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഉണ്ടാകുന്ന സന്ദർഭത്തിൽ അത് നമ്മളുടെ സാധാരണ രോഗം ശരീരത്തിനുണ്ടാകുന്നത് പോലെ ആകുന്നുവെന്ന് മനസ്സിലാക്കി ട്രീറ്റ്മെൻറ്റിന് കൗൺസിലിംഗ് ആവശ്യമുള്ളവർ അതിനുവേണ്ടി പോകാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ മറ്റുള്ളവരുമായി നമ്മുടെ രോഗവും ദുഃഖവും ദണ്ണവും പങ്കിടുന്നിടത്താണ് നമുക്ക് യഥാർത്ഥത്തിൽ സൗഖ്യം ലഭിക്കുന്നതെന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് സൗഖ്യമാകാൻ കഴിയാത്ത ഒരു രോഗമില്ല എന്നുകൂടെ നാം തിരിച്ചറിയണം. യേശു കർത്താവ് സൗഖ്യം നൽകിയതൊക്കെയും മരിച്ചവരെ പോലും ഉയർപ്പിച്ചവരാണെന്നുള്ള ബോധ്യവും നമുക്കുണ്ടാകണം. അതുകൊണ്ട് ഏത് കഠിനമായ രോഗവും സൗഖ്യം പ്രാപിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഇന്ന് ഈ ലോകത്തിലുണ്ട് എന്നുള്ളത് ഓർത്തിരിക്കണം. ക്യാൻസറിന് പോലും മരുന്ന് കണ്ടുപിടിച്ചു എന്ന് പല സന്ദർഭങ്ങളിലായി നാം വായിച്ചിട്ടുണ്ടല്ലോ. ഗർഭാശയ ക്യാൻസറിനുള്ള മരുന്ന് കേരളത്തിൽ തന്നെ കണ്ടുപിടിച്ചതായി ഇന്നത്തെ പത്രത്തിൽ നാം വായിച്ചല്ലോ. അതുകൊണ്ട് കഴിഞ്ഞകാല ജീവിത അനുഭവങ്ങൾ പോലെയല്ല, ദൈവം ഈ സൗഖ്യദായക ശുശ്രൂഷയിൽ നമ്മെ സഹായിക്കുമെന്നും ശക്തീകരിക്കുമെന്നും ബലപ്പെടുത്തുമെന്നും വിചാരിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് വിശ്വസിച്ചുകൊണ്ട് എല്ലാ രോഗങ്ങളും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും രോഗവിവരങ്ങൾ പങ്കുവയ്ക്കുവാനും അതോടൊപ്പം തന്നെ നമുക്ക് സൗഖ്യം തരുന്നൊരു ദൈവമുണ്ടെന്നുള്ള വിശ്വാസത്തോടെ ജീവിപ്പാനും പ്രവർത്തിപ്പാനും മുഖാന്തരമാക്കുന്നതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമത് ഈ സുവിശേഷകൻ ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം സ്പർശനത്തിലൂടെ ലഭിക്കുന്ന സൗഖ്യത്തെക്കുറിച്ചാണ്. ഹീലിംഗ് ബൈ ടച്ച്, അവൾ തൊങ്ങലുകൾ തൊട്ടു എന്നാണ് എഴുതിയിരിക്കുന്നത്. ലേവ്യാ പുസ്തകം 15-ാം അധ്യായം 37 മുതൽ 41 വരെയുള്ള വാക്യങ്ങളിൽ, സംഖ്യാപുസ്തകം 15-ാം അധ്യായം 37 മുതൽ 41 വരെയുള്ള വാക്യങ്ങളിൽ എങ്ങനെയാണ് നീല നൂൽ കൊണ്ട് തൊങ്ങലുകൾ ഉണ്ടാക്കി യഹൂദ പുരുഷന്മാർ ധരിക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അർത്ഥതലങ്ങളും അവിടെ എഴുതിയിട്ടുണ്ട്. നിങ്ങളുടെ കണ്ണുകൊണ്ടോ നിങ്ങളുടെ ഹൃദയം കൊണ്ടോ തെറ്റായ രീതിയിൽ പരസംഗം ചെയ്യാൻ പാടില്ല. മറ്റ് ചിന്തകൾ നിങ്ങളിലേക്ക് വരുവാൻ പാടില്ല. പിന്നെ എന്തായിരിക്കണം? നിങ്ങളുടെ ഹൃദയം ദൈവത്തിൻ്റെ ഹൃദയത്തിനനുസൃതമാണ് പ്രവർത്തിക്കണം. നിങ്ങളുടെ ഹൃദയം ദൈവത്തിൽ ഏകാഗ്രമായിരിക്കണം. ചുരുക്കം പറഞ്ഞാൽ ഇപ്രകാരമുള്ള തൊങ്ങലുകൾ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ സ്പർശനത്തിൻ്റെ ഭാഗമായി അവർ കണ്ടിരുന്നതാണ്. അതുകൊണ്ട് ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം യേശുവിൻ്റെ ശരീരത്തിൽ സ്പർശിക്കാൻ സാധിക്കുന്നില്ല, വസ്ത്രത്തിൽ സ്പർശിക്കാൻ സാധിക്കുന്നില്ല എങ്കിലും യഹൂദ പാരമ്പര്യം അനുസരിച്ച് ഈ തൊങ്ങലുകൾ ദൈവിക സാന്നിധ്യത്തിൻ്റെ സാക്ഷ്യം നേർസാക്ഷ്യം കൂടി ആയതുകൊണ്ട് അവൾ ആ തൊങ്ങൽ അവിടെ ചെന്ന് തൊങ്ങലിൽ സ്പർശിക്കുകയാണ്. അത് അവൾക്ക് രക്ഷാകാരണമായി തീരുകയും ചെയ്യുകയാണ്. തിക്കിലും തിരക്കിലും പെട്ട് അനേക ആളുകൾ യേശുവിനെ തൊട്ടു കാണും. ശിഷ്യന്മാർ അത് കർത്താവിനെ പറഞ്ഞ് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. യേശുവിനോട് പറയുന്നു, നീ മണ്ടത്തരമല്ലേ പറയുന്നത്? ധാരാളം ആളുകൾ തിക്കുകയും തിരക്കുകയും ചെയ്യുമ്പോൾ ആരാണ് നിന്നെ തൊട്ടതെന്ന് നീ എന്ത് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? എന്നാൽ യേശു കർത്താവ് പറഞ്ഞു, എന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. എങ്ങനെയാണ് യേശു കർത്താവിൽ നിന്ന് ശക്തി പുറപ്പെടുന്നത്? യേശുവിന് വേണമെന്ന് വരികിൽ ആരിലെ ആർക്കാണ് ഈ ശക്തി പുറപ്പെട്ടതെന്ന് തിരിച്ചറിയാമായിരുന്നിരിക്കണം.
എന്നാൽ ഹൃദയം നുറങ്ങിയ വേദനയോടുകൂടെ തന്നെ സ്പർശിച്ച ആൾ സ്ത്രീയെ വെളിപ്പെടുത്തുവാൻ കർത്താവ് ആഗ്രഹിച്ചു. അതുകൊണ്ട് സ്വന്തം ഹൃദയത്തിനും സ്വന്തം കണ്ണിനും തോന്നിയതുപോലെയല്ല, ദൈവനിശ്ചയത്തിനനുസൃതമായാണ് ഈ സ്ത്രീക്ക് താൻ സൗഖ്യം നൽകിയിരിക്കുന്നതെന്ന് വെളിപ്പെടുത്തുവാൻ്റെ കാരണം, തൻ്റെ തൊങ്ങലുകളിൽ തൊട്ട സ്ത്രീക്ക് സൗഖ്യം നൽകുന്നത് വെളിപ്പെടുത്തുവാൻ്റെ കാരണം നമ്മുടെ കർത്താവ് പ്രവർത്തിക്കുകയാണ്. അവളെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് നിർത്തുവാനായി ശ്രമിക്കുകയാണ്. അങ്ങനെ വിശ്വാസത്തോടുകൂടെ അനേകർ തൊട്ടതുപോലെയല്ല, വിശ്വാസത്തോടുകൂടെ അവൾ ആ തൊങ്ങലിൽ തൊട്ടു. നമ്മുടെ കർത്താവിനെ തൊങ്ങലിൽ തൊടുവാനല്ല, നേരിട്ട് സ്പർശിക്കാണ്ട് കാണും. വിശ്വാസത്തിൻ്റെ കരങ്ങളും വിശ്വാസത്തിൻ്റെ കണ്ണുകളും ദൈവം നമുക്ക് തന്നിരിക്കുന്നു, വിശ്വാസത്തിൻ്റെ ഹൃദയം ദൈവം നമുക്ക് തന്നിരിക്കുന്നു. അങ്ങനെയാണെന്നൊരിയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ വ്യഥകളിലും സങ്കടങ്ങളിലും എത്രമാത്രം ധൈര്യത്തോടും ശക്തിയോടും ബലത്തോടും കൂടെ നമുക്ക് ഈ കർത്താവിനെ സ്പർശിക്കുവാൻ സാധിക്കും. നാം എത്ര അനുഗ്രഹീതരാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ വ്യഥകളിൽ സങ്കടങ്ങളിൽ യോഹന്നാൻ അവൻ്റെ നെഞ്ചോട് ചാഞ്ഞതുപോലെ നമ്മുടെ വ്യഥകളെ അവൻ്റെ നെഞ്ചോട് ചാഞ്ഞുകൊണ്ട് അവൻ്റെ കണ്ണിൽ നോക്കിക്കൊണ്ട് നമ്മുടെ കണ്ണീരൊഴുക്കാം. കർത്താവ് നിശ്ചയമായും സൗഖ്യവും ബലവും നന്മകളും തരും, സ്വസ്ഥത തരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. മൂന്നാമത് സുവിശേഷകനോട് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം സാക്ഷ്യപ്പെടുത്തേണ്ട സൗഖ്യത്തെക്കുറിച്ചാണ്. ഹീലിംഗ് ടു ബി വിറ്റ്നസ്ഡ്. നമുക്ക് സ്വസ്ഥത ലഭിച്ചു, സൗഖ്യം ലഭിച്ചു എന്നുകൊണ്ട് മാത്രമായില്ല, ആ സൗഖ്യത്തെ ആ സ്വസ്ഥതയെ മറ്റുള്ളവരുടെ മുമ്പിൽ വെളിപ്പെടുത്തി സാക്ഷ്യപ്പെടുത്തേണ്ടത് ആവശ്യമാണ് എന്ന് സുവിശേഷകൻ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കർത്താവ് സ്ത്രീയോട് പറഞ്ഞു, ആരോ എന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ട് സൗഖ്യം പ്രാപിച്ചുവല്ലോ. അപ്പോൾ അവളെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് അവൾ ഭയപ്പെട്ടു വിറച്ചു വന്ന യേശുവിൻ്റെ മുമ്പിൽ വീണു എന്നതാണ്. വസ്തുതയൊക്കെയും അവനോട് പറഞ്ഞു എന്നുള്ളതാണ്. ഞാൻ മുമ്പേ ഓർപ്പിച്ചതുപോലെ യഥാർത്ഥത്തിൽ ആ സ്ത്രീക്ക് തൻ്റെ ജനമധ്യത്തിൽ നിന്നുകൊണ്ട് തൻ്റെ ശരീരത്തിൽ സംഭവിച്ചതും തനിക്കുണ്ടായ വേദനകളും സങ്കടങ്ങളും വസ്തുവകളൊക്കെ എല്ലാം തന്നെ വിറ്റ് ചികിത്സിക്കേണ്ടി വന്നതും തൻ്റെ ശരീരത്തിൻ്റെ ഭാരങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും വിശദമായി പറയേണ്ടി വന്നു കാണും. അതെല്ലാം അവനോട് തുറന്നു പറയുകയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കർത്താവിൻ്റെ സന്നിധിയിൽ പൂർണ്ണമായും തന്നെ തന്നെ പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. നാം നമുക്ക് ലഭിച്ച സൗഖ്യത്തിൻ്റെ ആകത്തുകയാണെന്ന് ഓർത്തിരിക്കണം. നമ്മുടെ ശരീരം നമ്മുടെ രോഗത്തിൻ്റെ ആകത്തുകയല്ല, നമ്മുടെ മനസ്സ് നമ്മുടെ രോഗാതുരമായ മനസ്സിൻ്റെ ആകത്തുകയല്ല, കർത്താവ് നമുക്ക് തന്ന സൗഖ്യത്തിൻ്റെ ആകത്തുകയാണ് നമ്മളുടെ ജീവിതം, കർത്താവ് നമുക്ക് തന്ന രക്ഷയുടെ ആകത്തുകയാണ് നമ്മളുടെ മനസ്സ്, നമ്മുടെ ആത്മാവ്. അങ്ങനെയാണെന്നൊരിയിൽ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ഒരുപോലെ സ്വസ്ഥത പ്രാപിച്ചവരാണ് നാമെന്നുള്ള ബോധ്യത്തോടുകൂടെ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ച് വിനയപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. യേശു കർത്താവ് സ്ത്രീയെ മകളെ എന്ന് വിളിക്കുകയാണ്. വേദപണ്ഡിതന്മാർ പറയുന്നത് കർത്താവിൻ്റെ ചില ഭാഷ സ്ത്രീയെ എന്നാണ്. ഇവൾ അല്പം കൂടെ പ്രായമുള്ള ഒരാളായിരുന്നവരിൽ സ്ത്രീ എന്ന് വിളിക്കുമായിരുന്നിരിക്കണം. എന്നാൽ ഇവിടെ ഒരു യുവതിയായിരുന്നിരിക്കണം ഈ സ്ത്രീ ഇവൾ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ടുകൂടി ആയിരിക്കാം മകളെ എന്ന് വിളിക്കുന്നത്. അവളെ വിളിച്ചിട്ട് പറയുന്നു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നുവെന്ന്. വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട് ഉപയോഗിച്ചിട്ടുള്ളൊരു ഒരു വാക്കാണ്, ഒരു പദങ്ങളാണ് വിശ്വാസം നിന്നെ രക്ഷിക്കുന്നു എന്നുള്ളത്. അങ്ങനെ യേശു കർത്താവ് ഉദ്ദേശിച്ചത് എന്താണെന്നുള്ളത് നമുക്ക് നല്ലതുപോലെ അറിയാം. കർത്താവിൻ്റെ അടുക്കൽ വന്ന് അവളുടെ വേദനയും സങ്കടവും പ്രയാസവും ഭാരവും എല്ലാം വെളിപ്പെടുത്തിക്കൊണ്ട് കർത്താവിന് സന്നിൽ നിൽക്കുന്ന സ്ത്രീയോട് കർത്താവ് പറയുന്നത് ഏത് വിശ്വാസവും രക്ഷിക്കുമെന്നല്ല, പിന്നെയോ തന്നിൽ കാണിച്ചാലുള്ള അനുസരണത്തിൻ്റെയും കർത്താവിനോട് കാണിച്ചതായിട്ടുള്ള സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ആ വിശ്വാസമാണ്, ആ വിശ്വാസം അവളെ രക്ഷിക്കും എന്ന് പറയുകയാണ്. യേശു കർത്താവിലുള്ള വിശ്വാസമാണ് നമ്മെ രക്ഷിക്കുന്നത്, നിസ്തൃനായ ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് നമ്മെ രക്ഷിക്കുന്നത് എന്ന് ഓർത്തിരിക്കാം. എന്നിട്ട് അവൾ പറയുന്നു, നീ വീട്ടിൽ പോയി സ്വസ്ഥയായിരിക്കുക എന്ന് പറയുകയാണ്. മുമ്പേ ഓർപ്പിച്ചതുപോലെ പഴയ നിയമം അനുസരിച്ച് അവൾ രണ്ട് കുറുപ്രാവുമായിട്ടോ ദൈവാലയത്തിലേക്ക് ചെല്ലേണ്ടതാണ്. എന്നാൽ കർത്താവ് പറയുന്നു, നിന്റെ വേദനകളും സങ്കടങ്ങളും മാറി നീ ഭവനത്തിൽ പോയി സ്വസ്ഥയായിരിക്കുക എന്ന് പറയുന്നു. സ്വസ്ഥത എന്ന് പറയുന്നത് സമാധാനത്തിനും അപ്പുറമായിട്ടുള്ളൊരു അനുഭവമാണ്, അത് പ്രത്യാശയിൽ നിലനിർത്തുന്നതാണ്. അങ്ങനെയുള്ള സ്വസ്ഥതയുടെ അനുഭവത്തിലേക്ക് അവളെ പ്രവേശിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഒരുമിച്ച് ധ്യാനിച്ചു. ഒന്നാമതായി, ഒരു തരത്തിലും മറ്റുള്ളവരോട് പറയുവാൻ വയ്യാത്ത രഹസ്യമായി സൂക്ഷിക്കപ്പെടേണ്ട ഒരു രോഗങ്ങളുമില്ല, അതോടൊപ്പം തന്നെ സൗഖ്യമാകുവാൻ സാധ്യതയില്ലാത്ത ഒരു രോഗങ്ങളുമില്ല എന്ന് ഓർത്തിരിക്കണം. രണ്ടാമത്, വിശ്വാസത്തിൻ്റെ സ്പർശനം നമ്മുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹകരമായ അനുഭവങ്ങൾക്ക് മുഖാന്തരമായി തീരും. എല്ലാവരും സ്പർശിക്കുന്നത് പോലെയും എല്ലാവരും കാണുന്നത് പോലെയും എല്ലാവരും കേൾക്കുന്നത് പോലെയും അല്ല, നമ്മുടെ കർത്താവിനെ വ്യക്തിപരമായി അറിഞ്ഞ് അനുഭവിച്ച് സ്പർശിപ്പാൻ്റെ കാരണം ഇടയായി തീരണം. മൂന്നാമത്, നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് സാക്ഷ്യത്തിൻ്റെ സൗഖ്യത്തിൻ്റെ ആകത്തുകയാണെന്ന് ഓർത്തിരിക്കാം. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് രോഗത്തിൻ്റെ ആകത്തുകയല്ല, പാപത്തിൻ്റെ ആകത്തുകയല്ല, രക്ഷയുടെ ആകത്തുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കർത്താവിൻ്റെ സാക്ഷ്യം പ്രവർത്തുവാൻ ദൈവം നമ്മെ വിളിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിലേക്ക് നമ്മെ തന്നെ വിനയപ്പെടുത്തി നമ്മളുടെ കരങ്ങളെ ദൈവകരങ്ങളിലേക്ക് ഉയർത്തി നമുക്ക് പ്രാർത്ഥിക്കാം.
ഈ കാലഘട്ടം വളരെ സങ്കടകരവും വേദനിപ്പിക്കുന്നതുമായുള്ള സന്ദർഭങ്ങളാണല്ലോ. ഡോക്ടേഴ്സ് പോലും പലതരത്തിലുള്ള രോഗാവസ്ഥകളിൽ അകപ്പെട്ടിരിക്കുന്ന കാലഘട്ടമാണ്. പ്രത്യേകിച്ച് മാനസിക അസ്വസ്ഥതകൾ, കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടിരിക്കുന്ന തൃശൂർ മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടറെക്കുറിച്ച് ഞാൻ വായിച്ചല്ലോ. 15 പരം ഡോക്ടേഴ്സാണ് മദ്യത്തിനും മയക്കുമരുന്നിനും ഇടമകളായി തീർന്നിരിക്കുന്നതെന്ന് നാം വായിച്ചു. ഇത്രമാത്രം ഭീകരവും ഭയാനകവുമായ ലോകത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ, കർത്താവേ, നിൻ്റെ സാക്ഷ്യത്തിനായി ഞങ്ങളെ ഒരുക്കണമേ, നിൻ്റെ സൗഖ്യം ഞങ്ങൾക്ക് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകൃപയുടെ വലിയ കവിഞ്ഞൊഴുക്ക് നമ്മുടെ ഉണ്ടാകുന്നതിനായി ഈ നാളുകളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഈ കോവിഡ് കാലഘട്ടത്തിൽ കർത്താവിൻ്റെ സൗഖ്യത്തിലും സമാധാനത്തിലും നിലനിൽപ്പാൻ, ശരീരാത്മദേഹികളെ പൂർണ്ണമായും ദൈവരങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ജീവിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കെല്ലാവർക്കും ഇടയാക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ആളിപ്പോൾ പ്രാർത്ഥിക്കും.